വെൽക്കം ബാക്ക് ടു സിസ്റ്റാനിയ. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് തായിഫിലെ വാദി വെജിലാണ്. ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ ഇവിടെ നമുക്ക് മീനൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മീനൊക്കെ കിട്ടുമെന്ന് നോക്കാം. അതേപോലെ തന്നെ അവിടെ കുറേ കവുകളൊക്കെ ഉണ്ട്. അപ്പോൾ കവിനെ കണ്ടപ്പോൾ നാടാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. അങ്ങനെ ശരിക്കാപ്പ നമ്മളെ ഹെസ്ബിനെ വെള്ളത്തിൽ ഇങ്ങനെ കാലിൽ മുക്കി നോക്കുകയാണ്. കാലൊക്കെ തണുത്തിട്ടുണ്ട്. കാല് ഐസ് ആയിക്കണോ? ഷെൻസി ഷാസ് ഇവിടെ ഭയങ്കര കളിയിലാണ് വെള്ളത്തില്. എന്താണ് കണ്ടുപിടിച്ചു. പേടിച്ചു കാണില്ല. അങ്ങനെ മീനിനെ വീണ്ടും കിട്ടി. എവിടെ? അതാ അപ്പൊ തന്നെ കിട്ടുമായിരിക്കും ചെലപ്പോ അതിനെ. അപ്പൊ മീനിനെ കാണിക്കേ. ഇല്ല ചത്തിട്ടില്ല. അങ്ങനെ പപ്പ മീനിനെ പിടിക്കാൻ പോവുകയാണ്. വാദി വെജിൽ നല്ല പോലെ എൻജോയ് ചെയ്തു. ഇവിടെ ഇപ്പൊ സൺസെറ്റ് ആവാനായതുകൊണ്ട് തന്നെ നമുക്ക് പോവണം. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നേരത്തെ വരാനായിട്ട് നോക്കുക. അപ്പൊ ഇവരൊക്കെ ഇപ്പൊ വിളിച്ചിട്ട് വരുന്നതന്നെയില്ല. ഇവൻ അബുക്കാക്ക് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പൊ ഇനി നമുക്ക് ഓരോട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ചോദിച്ചോക്കാം. ഇതൊരു നല്ല സൂപ്പർ ആംബിയൻസുള്ള സ്ഥലമാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വരാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ ലേറ്റ് ആവരുത്. കാരണം സൺസെറ്റ് ആവുന്നതിനനുസരിച്ച് ഇവിടുത്തെ വ്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നേരത്തെ വരെ ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ലേറ്റായി വന്നുകൊണ്ട് ഇവിടെ മുതിർന്നവരും കുട്ടികളും ഇല്ല. കളി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഫിഷിങ് ചെയ്യുക, നമുക്ക് കുറച്ച് വലിയ വണ്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഡ്രൈവിങ് ചെയ്യുക. പിന്നെ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തോ വെള്ളം കുറച്ച് കുറവാണ്. മറ്റേ ഇവിടെ എല്ലാം വെള്ളം ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത് നമുക്ക് അബുക്കാക്കുവിനോട് ചോദിക്കാം. അബുക്കാക്കുവിന്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ്. ഇവിടെ വന്നാൽ ശരിക്കും നമ്മുടെ നാട് പോലെ തോന്നും. നാട്ടിൽ ഇതുപോലുള്ള അരുവികൾ ധാരാളമുണ്ട്.
പക്ഷെ ഞങ്ങൾ ഇവിടെ എത്താൻ വൈകിപ്പോയി. നേരത്തെ വന്നാൽ കാണാൻ കുറേയുള്ള സ്ഥലമാണിത്. അങ്ങനെ നമ്മളിവിടെ വാദി വെജിൽ കുറേ എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മോർണിംഗിൽ വരാൻ നോക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊരു എൻജോയ്മെൻറ്റിന് ഇവിടുന്ന് കുറേ മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ മീനുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പം നമുക്ക് ഇതിനൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ തുറന്ന് വിടാം. അപ്പോൾ അബുക്കാക്കും ഇനി ഈ മീനുകളൊക്കെ വെള്ളത്തിൽ തുറന്നിടാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. Had a feeling we had something.